നമസ്കാരം. ഗൾഫിലെ വിശേഷങ്ങളുമായി ഗൾഫ് ദിസ് വീക്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. സുഹൈൽ നക്ഷത്രം ഉദിച്ച് ഗൾഫിൽ വേനൽക്കാലം ഔദ്യോഗികമായി പടിയിറങ്ങിയെങ്കിലും UAE-യിൽ ചൂടിന് കുറവൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ എത്തുന്ന ആരും ഒന്ന് കൊതിച്ചു പോകും ഒരു മഴ പെയ്തിരുന്നെങ്കിലെന്ന്. അത്രയ്ക്കുണ്ട് ചൂട്. അങ്ങനെ മഴ കാണാനും മഴ നനയാനുമൊക്കെ കൊതിയുള്ളവർ നേരെ ഷാർജയിലേക്ക് പോയാൽ മതി. ഷാർജയിലെ മഴമുറി തോരാത്ത മഴയുമായി നിങ്ങളെ സ്വാഗതം ചെയ്യും. UAE-യിൽ ഇപ്പോൾ ചൂടുകാലമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രത്യേകിച്ച് കേരളീയർ മിസ് ചെയ്യുന്നത് മഴയാണ്. അങ്ങനെ മഴ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, മഴ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, നാടിനെ മിസ് ചെയ്യുന്നവർക്കൊക്കെ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ വരാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഷാർജയിലെ ഈ റെയിൻ റൂം. UAE-യിൽ തോരാതെ മഴ പെയ്യുന്ന ഒരു ഇടമുണ്ട്. ഷാർജയിലെ റെയിൻ റൂമാണിത്. ഷാർജ ആർട്ട് ഫൗണ്ടേഷനും റാൻഡം ഇന്റർനാഷണലും കൂടി ചേർന്ന് 2018 ഈ റെയിൻ റൂം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഇരുണ്ട മുറിയിൽ മഴ ഇങ്ങനെ നമുക്ക് എപ്പോഴും കണ്ണ് കാണാനും ആസ്വദിക്കാനുമായിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. രാവിലെ 9 മുതൽ രാത്രി 9 വരെ വീക്ക് ഡേയ്സിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മഴ കാണാം, ആസ്വദിക്കാം. മഴ നനയേണ്ടവർക്ക് മഴ നനയാം. പക്ഷേ ഈ മുറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴയ്ക്ക് നടുവിലൂടെ ഒരു തുള്ളി പോലും നമ്മുടെ ദേഹത്ത് വെള്ളം വീഴാതെ നടക്കാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ വളരെ പതുക്കെ നടക്കണം. വളരെ പതുക്കെ നടക്കുമ്പോൾ ഇതിൻ്റെ സെൻസറുകൾ നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് ഡിറ്റക്ട് ചെയ്ത് ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് മാത്രം മഴ പെയ്യാതെ നിർത്തുന്ന ഒരു ക്രമീകരണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Very interesting, very different, but I knew that I really wanted to do it. I saw one of my friends sent me a video of it that looked really cool, so I thought I'll come and see it. I think the thing to sort of get used to is having that balance between how fast you walk and how slow you need to walk as well. I think you got a little bit, yeah. I think it's when you stop and then you don't want to go any further, but then if you remain in the same place, then you're going to get wet anyway, so you're going to, whichever way, you just have to keep on walking slowly, so yeah. UAE-യിൽ ചൂട് ഇങ്ങനെ കൂടി വരുന്ന സമയത്താണ് നാട്ടിൽ പെരുമഴ പെയ്യുന്നതിൻ്റെ വീഡിയോകളൊക്കെ വല്ലാണ്ട് പ്രചരിച്ചിരുന്നത്. ഇവിടെ അന്നുണ്ടായിരുന്ന എല്ലാ പ്രവാസികളും നാട്ടിലെ മഴ ഒരുപാട് മിസ് ചെയ്തിരുന്നു. പക്ഷേ അക്കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഞാനും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നാട്ടിലൊരു രാത്രി പുറത്തിറങ്ങി നിന്ന് മഴ കൊള്ളുന്ന ഒരു പ്രതീതിയാണ്. നമ്മുടെ മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ മഴത്തുള്ളികൾ വീഴുന്നുണ്ടാവും, തോരാതെ പെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ നനയില്ല. അതിന് ചെയ്യേണ്ടത് വളരെ പതുക്കെ നടക്കുക എന്നാണ്. ഓരോ അടി വെച്ച് ഒരു 3 സെക്കൻഡ് നേരം അവിടെ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻസറുകൾ നമ്മളെ സെൻസ് ചെയ്യും. അപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മാത്രം മഴ പെയ്യില്ല. വീണ്ടും നടക്കുക, 2 അടി വയ്ക്കുക, നിൽക്കുക, അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഈ മഴയ്ക്കുള്ളിലൂടെ മഴ നനയാതെ നമുക്ക് മറുപുറത്തെത്താൻ കഴിയും. അതാണ് ഈ മുറിയിലെ സാങ്കേതിക വിദ്യ. മഴക്കാലത്ത് നാട്ടിൽ പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ തീർന്നു. ഇതിങ്ങനെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാം നമുക്ക്. കാരണം മഴയുടെ ശബ്ദമുണ്ട്, അതിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്, അതിൻ്റെ ഒരു മൂഡുണ്ട്.
നല്ല സുഖമായിട്ട് മഴ ഇങ്ങനെ ആസ്വദിച്ച് നടക്കാം. Yeah, it's a wonderful experience actually in these summers, you know, especially to experience this kind of thing. It's wonderful. We were in Goa in July and we had good rains there, you know, and when we came back, my older one, he was here from Canada, he said, I missed it, you know. I do have the rains and the winter there, but I wanted to experience something. So we thought, okay, let's just drive down and come here, you know. എന്നാൽ നനയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം വരുമ്പോൾ കുറച്ച് സ്പീഡിൽ നടന്നാൽ മതി, നല്ല അസലായിട്ട് നനഞ്ഞു കിട്ടും. Although I did notice that you need to walk like extremely slow, because there were a couple moments where I tried walking at the same pace as I regularly walk, and yeah, I got drenched. But the actual experience was amazing. I think it's a very cool concept. You know, like it's dark and immersive. So yeah, I definitely recommend everyone coming here. ഇവിടെ മുതിർന്നവർക്ക് 25 ദിറമാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും 15 ദിറമാണ് ടിക്കറ്റിന് നൽകേണ്ടത്. പക്ഷേ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 3 ദിറം നൽകിയാൽ ഇവിടെ പ്രവേശനം ലഭിക്കും. ഗൾഫ് ദിസ് വീക്കിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം, ഒപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. വിലാസം: ദി പ്രൊഡ്യൂസർ, ഗൾഫ് ദിസ് വീക്ക്, മനോരമ ന്യൂസ്, പോസ്റ്റ് ബോക്സ് നമ്പർ 502638, മീഡിയ സിറ്റി, ദുബായ്. ഫോൺ നമ്പർ 00971 50752037. മുൻ എപ്പിസോഡുകൾ മനോരമ മാക്സ് മൊബൈൽ ആപ്പിലും മനോരമ ന്യൂസ് വെബ്സൈറ്റിലും യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.